ഷൈപിഎം സലാം, മുസ്ലിം ലീഗ് ആക്ടിംഗ് ജനറൽ സെക്രട്ടറി. ഇപ്പോൾ ടെലിഫോണിൽ ഷൈപിഎം സലാം, എന്തുകൊണ്ട് നിങ്ങൾ വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിട്ടതിനെ എതിർക്കുന്നു? വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിടേണ്ടുന്ന ഒരു അടിയന്തര സാഹചര്യം കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് വഖഫ് ബോർഡിൽ മൊത്തമുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം 120 താഴെയാണ്. ഈ ഒരു ചെറിയ കാര്യം പി എസ് സിക്ക് വിടുമ്പോ രാജ്യത്തുള്ള വളരെ പ്രധാനപ്പെട്ട കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നതിലൊന്നും തൊട്ട് കളിക്കുന്നില്ല. എന്താണ് ഇത്തരം ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഈ ഗവൺമെന്റിനെ പ്രേരിപ്പിച്ചത് എന്നൊന്നറിയാൻ കേരളീയർക്ക് അവകാശമില്ലേ? ഇങ്ങനെ വഖഫ് ബോർഡ് ഈ ഓർഡിനൻസ് ഇന്നോ ഇന്നലെയോ വന്നതല്ലോ, നേരത്തെ തന്നെ ഈ ഓർഡിനൻസ് പരിഗണനയിലുള്ളതല്ലേ? ഓർഡിനൻസ് എന്ന് പരിഗണന ഇടതുപക്ഷമാണല്ലോ ഇത് പരിഗണനയിൽ കൊണ്ടുവന്നത്. 2017 മുഖ്യമന്ത്രി ആദ്യമായി ഇത് പറഞ്ഞത്. അത് ഇടതുപക്ഷം തന്നെയാണ്. അവർക്ക് ഈ വഖഫ് ബോർഡിനെ പിടിക്കാൻ, ഈ വഖഫ് ബോർഡിന്റെ നേരെ ഇങ്ങനെ ചാട്ടുകൾ വീഴ്ത്താൻ എന്ത് സാഹചര്യം കേരളത്തിൽ ഉണ്ടായി? അല്ല നോക്കൂ, ഇതിപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് എല്ലാവർക്കും തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമനം, അതായത് അവസരം ഉള്ള അല്ലെങ്കിൽ കഴിവുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിയമനം ലഭിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പോസിറ്റീവ് ആസ്പെക്ട്. എന്താണ് കഴിവുള്ളവർക്ക് എല്ലാ നിയമനം ലഭിക്കുക? പി എസ് സിയുടെ നിയമനത്തിന്റെ ചോദ്യപേപ്പറുകളും ഉത്തരക്കടലാസുകളും ഒക്കെ കഴിവുള്ളവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് മഹാരാജാസ് കോളേജിലെ ഹോസ്റ്റലിലായിരുന്നല്ലോ. നമ്മളെ കണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ നിയമനങ്ങളെയും ആ തരത്തിലൊക്കെ തള്ളിപ്പറയേണ്ടി വരില്ലേ ശ്രീ പി എം എ സലാം? നോക്കൂ, അങ്ങനെയാണെങ്കിൽ നമ്മൾ കേരളത്തിലെ മുഴുവൻ നിയമനങ്ങളെയും അങ്ങനെ അങ്ങ് തള്ളിപ്പറയേണ്ടി വരും. കാരണം അപ്പോൾ പിന്നെ വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ? വേറെ ഏതാ കൊണ്ടുവന്നത്? ദേവസ്വം ബോർഡ് കൊണ്ടുവന്നാലും ഞങ്ങൾ പറയും. ദേവസ്വം ബോർഡ് പി എസ് സിക്ക് കീഴിലാക്കിയാലും ഞങ്ങൾ പറയും. ഇത് മതവിശ്വാസികളുടെ കാര്യമാണ്. ദൈവപ്രീതിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങളുടെ സമ്പത്തുകൾ, തങ്ങളുടെ മറ്റ് അവകാശങ്ങൾ സമർപ്പിക്കുകയാണ് ആളുകൾ വഖഫ് ബോർഡിന്. അത് ജനപ്രീതി, ദൈവപ്രീതിക്ക് വേണ്ടി പാവങ്ങളെ സഹായിക്കാൻ, മതസ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടുവരാൻ, അതിനാണ് ഇത് ഉപയോഗപ്പെടുത്തേണ്ടത്. നിയമിക്കപ്പെടാൻ പോകുന്നതും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർ തന്നെയാണ്, അതിലൊന്നും പ്രശ്നമില്ല ശ്രീ പി എം എ സലാം. പിന്നെ എവിടെയാണ് നിങ്ങൾക്ക് വിഷയമുണ്ടാകുന്നത്? മുസ്ലിം വിഭാഗത്തിൽ തന്നെയാണ് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? മന്ത്രി പറഞ്ഞിട്ടുണ്ട്, മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അയ്യോ നോക്കൂ, ആ ഓർഡിനൻസ് വായിച്ചിരുന്നോ താങ്കൾ? ജാതിയുടെ മതത്തിന്റെ വർഗത്തിന്റെ പേരിൽ നിയമനം നടത്താൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഓർഡിനൻസിന്റെ മൂന്നാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കൂ. ആ അതിൽ കൃത്യമായി തന്നെ പറയുന്നത് എന്താണ്? ആപ്ലിക്കൻസ് എന്ന് പറയുന്നത്, അതായത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർക്ക് നിയമനം നൽകും എന്നുള്ളത് കൃത്യമായി തന്നെ പറയുന്നുണ്ട് ശ്രീ പി എം എസ്. പറയുന്നത് ഞാനൊന്ന് പറയട്ടെ, ഞാനത് വായിച്ചിട്ടേ നിങ്ങളോട് സംസാരിക്കുന്നു. എനിക്കറിയാം, അതിനു മുമ്പ് നിങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഒന്ന് വായിക്കണം. അതിന്റെ സെക്ഷൻ 320 പ്രകാരം രൂപീകരിക്കപ്പെട്ട പ്രകാരമാണ് പി എസ് സി. ആ പി എസ് സിയിൽ അതിന് അതിൽ നടക്കുന്ന ഉദ്യോഗങ്ങളിൽ ഏതെങ്കിലും പ്രത്യേക സമുദായത്തിന്, വർഗത്തിന്, വർണ്ണത്തിന് വിവേചനം പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മാത്രമാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നിയമം കോടതിയിൽ പോയാൽ പോകുന്നതിന് മുമ്പ് റദ്ദാക്കപ്പെടും ആ വകുപ്പ്. ഞങ്ങൾ സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് സംഭവിച്ചത് ഇതിന്റെ കാര്യത്തിലും ഇത് പാസ്സാകുന്ന ആ ദിവസം തന്നെ സംഭവിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിയമം വായിക്കുന്നതിന് മുമ്പ് രാജ്യത്ത് നടക്കുന്ന നിയമ സംവിധാനത്തെ കുറിച്ച് ബോധ്യമാണ് നിങ്ങൾക്ക്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ആനുകൂല്യങ്ങൾ, ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ എന്ന് എഴുതി വെച്ചത് പോലെ തന്നെയാണ് ഇവിടെ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമെന്ന് എഴുതി വെച്ചത്.